Hey friends, it's JBM here and welcome back to my YouTube channel JBM Tech Malayalam. Friends, ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ റിവ്യൂയിങ് ആയിട്ടാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുൻപായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണം കൂടി ഇനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ കടക്കാം. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന ആപ്ലിക്കേഷൻ എന്ന് പറയുകയാണെങ്കിൽ WAMR, അതായത് വാം ആർ എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. അപ്പോൾ ഇതിൽ കുറച്ച് അഡ്വർടൈസ്മെൻറ്റ്സ് ഉണ്ട് തോന്നുന്നു. പക്ഷേ ഈ അഡ്വർടൈസ്മെൻറ്റ് വരുന്ന വഴി എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഈ നമ്മുടെ ഈ കീബോർഡ്, അതായത് ഇംഗ്ലീഷ് കീബോർഡ്, അതിൽ നിന്നും അഡ്വർടൈസ്മെൻറ്റ്സ് ഒക്കെ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുകയാണെങ്കിൽ എങ്ങനെ നമുക്ക് മറ്റുള്ളവരുടെ സ്റ്റാറ്റസ് നമുക്ക് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണമെന്നില്ല, പക്ഷേ എന്നാലും ഒരു ഏകദേശം എൻ്റെ അറിവിൽ വെച്ച് 60% 50% ആളുകൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കും എങ്ങനെ സ്റ്റാറ്റസ് ഡൗൺലോഡ് ചെയ്യാമെന്നത്, അതും മറ്റുള്ളവരുടെ. ഇപ്പോൾ ഫോട്ടോ വെച്ചിട്ടുള്ള സ്റ്റാറ്റസുകളൊക്കെ ആണെങ്കിൽ അത് നമ്മൾ ചിലപ്പോൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്റ്റാറ്റസായിട്ട് ഇടും. അത് നമ്മൾ സാധാരണ പതിവ് പോലെ ചെയ്യുന്നതാണ്. ഞാനെപ്പോഴും ചെയ്യുന്നതെന്ന് പറയുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക ആ ഫോട്ടോയുടെ, അത് മാറ്റിയിട്ട് എന്നിട്ട് നമ്മൾ പിന്നെ നമ്മുടെ സ്റ്റാറ്റസായിട്ട് ഇടുക. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റാറ്റസുകളൊക്കെയാണ് എൻ്റെ ഓരോ ഫ്രണ്ട്സിൻ്റെ കോണ്ടാക്ട്സ്. അപ്പോൾ ഇവിടെ ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത ഒരു സ്റ്റാറ്റസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ എങ്ങനെ ഡൗൺലോഡ് ചെയ്യുക എന്ന് പറയുകയാണെങ്കിൽ ജസ്റ്റ് സിമ്പിളാണ്, ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, എടുക്കുക. അപ്പോൾ ഡൺ എന്ന് വരും. അപ്പോൾ നമുക്ക് ഫോട്ടോ മാത്രമായിട്ടല്ല വീഡിയോ ആയിട്ടും നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ഇപ്പോൾ ഒരു വീഡിയോ ആണ്, അപ്പോൾ നമുക്കത് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇത്ര ഒരു സിമ്പിൾ പ്രോസസ്സാണ്. അപ്പോൾ ഇതിൽ ഒരു വേറെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ വേറെ, അതായത് നമ്മുടെ ഫ്രണ്ട്സോ നമ്മുടെ കൂട്ടുകാരോ ആരെങ്കിലും മെസ്സേജ് ഡിലീറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഇതിലൂടെ വായിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് അത്രയേ ഉള്ളൂ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയാൻ. അപ്പോൾ അതായത് ഇത് എങ്ങനെയെന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ വേറെ ആരെങ്കിലും മെസ്സേജ് അയച്ചു, അപ്പോൾ നമ്മൾ ഓൺലൈനിലാണ്, അപ്പോൾ പെട്ടെന്ന് അദ്ദേഹം ഡിലീറ്റ് ചെയ്തു. ഇപ്പോൾ വല്ല അബദ്ധവശാൽ അയച്ചതായിരിക്കും, പെട്ടെന്ന് തന്നെ ഓൺ ദ സ്പോട്ട് ഡിലീറ്റ് ചെയ്തു. പക്ഷേ നമ്മൾ ആ മെസ്സേജ് കണ്ടില്ല. അപ്പോൾ അത് നമുക്ക് ഇത് ഈ വഴിയിലൂടെ അല്ലെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ വഴിയിലൂടെ നമുക്കത് റിവീൽ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അതായത് നമുക്ക് ജസ്റ്റ് കാണാവുന്നേ ഉള്ളൂ അതായത് ഏത് മെസ്സേജാണ്, എങ്ങനത്തെ മെസ്സേജാണ് അദ്ദേഹം അയച്ചതെന്ന്. അപ്പോൾ ഇതിൽ ഇമേജസ്, ഗിഫ്റ്റ്സ്, വീഡിയോസ്, ഓഡിയോസ് ഇതൊക്കെ എടുക്കാൻ പറ്റുമെന്നാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഇത് അൺറിലീസ്ഡ് ആപ്ലിക്കേഷനാണ്. ഇതിപ്പോൾ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി നോക്കുകയാണെങ്കിൽ അത്ര അൺറിലീസ്ഡ് ആണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇറ്റ്സ് മീ ജിനൻ സൈനിങ് ഓഫ്.